ഹരേ കൃഷ്ണ. ആകാശം സർവ്വവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിരുന്നാലും അതിനോട് ചേരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. പ്രകൃതി പുരുഷ ക്ഷേത്രജ്ഞൻ എന്ന ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരത്തിനും ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം ഹരേ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി. ഒരു സംശയം ചോദിച്ചോട്ടെ? എന്റെ പുസ്തകത്തിലെ 35 ശ്ലോകം ഉണ്ടല്ലോ, ഇത് ഇത്രയും വായിച്ചില്ലല്ലോ. ഹരേ 35 കൃഷ്ണ മാതാജി. ഇപ്പൊ 35-ാമത്തെ വായിച്ചത്. അല്ല, ഇടയ്ക്ക് 2-3 വായിച്ചില്ലല്ലോ അതിനുള്ളതൊന്നും. ഹരേ കൃഷ്ണ മാതാജി. ഇടയ്ക്ക് 21-ന്റെ ശ്ലോകം വിട്ട് 22 ചൊല്ലിയപ്പം വിവർത്തനം 21 പറഞ്ഞു. അതുപോലെ 31 വിട്ടു 32 ചൊല്ലിയപ്പം വിവർത്തനം 31. അങ്ങനെ രണ്ടിടത്ത് കൺഫ്യൂഷൻ ആയിപ്പോയി. ഹരേ കൃഷ്ണ. 33 വായിച്ചോ? ഇല്ലല്ലോ. എന്റേതില് നോക്കിയപ്പോ വായിക്കാൻ നോക്കിയിരിക്കുവായിരുന്നു, വായിച്ചതായിട്ട് കണ്ടില്ല. വായിച്ചു അതാ ചോദിച്ചത്. ഉണ്ടോ? 35 ഉണ്ട് വായിച്ചല്ലേ? ഇടയ്ക്കൊക്കെ വായിക്കാതുണ്ടായിരുന്നു. അതാ ഞാൻ ചോദിച്ചത്. ഇടയ്ക്ക് 1-2 വായിച്ചിട്ടില്ല, വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതെ അതെ അതാ ഞാൻ പറഞ്ഞത്. കുഴപ്പമില്ല. ഇനി അത് നിങ്ങൾ നോക്കി ഇടാ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഒരു മാല ആവാം കേട്ടോ. ഹരേ കൃഷ്ണ. സ്മിത മാതാജി. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിൽ ആരെങ്കിലും മാല ചൊല്ലുണ്ടെങ്കിൽ ചൊല്ലിക്കോളൂ. ആരാ സ്റ്റാർട്ട് ചെയ്യണേ? ഹരേ കൃഷ്ണ. ജഗദമ്മ മാതാജി ഒരു മാല ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. എന്റെ മാല എന്റെ കയ്യിലില്ല, എടുത്തിട്ട് വരട്ടെ? ഓ ഓക്കെ, കൊണ്ടുവന്നോളൂ. കൃഷ്ണ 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 ഹരേ ഹരേ രാം ഹരേ രാം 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാം ഹരേ രാം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും തുടങ്ങിക്കോളൂ മാതാജി. എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പ്രേമ മാതാജി ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. നമുക്ക് തുടങ്ങാല്ലേ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണലളിത രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാനഗരഗ്രാമധാരിണേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്.
ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. നമ്മള് 2 സെക്ഷൻ ഇന്നലത്തോടെ കഴിഞ്ഞിരിക്കുന്നു. 12 അധ്യായം കഴിഞ്ഞു. അതായത് കർമ്മയോഗവും ഭക്തിയോഗവും കഴിഞ്ഞു. ഇനി നമ്മൾ 6 അധ്യായം ജ്ഞാനയോഗം എന്നുള്ള സെക്ഷനിലേക്ക് കടക്കാണ് ചെയ്യണം. അപ്പൊ ഒന്ന് റീക്യാപ്പ്, ഒരു ഫാസ്റ്റ് ആയിട്ട് ഒരു റീക്യാപ്പ് നമുക്ക് നോക്കാം. 1-ാം അധ്യായത്തില് അർജുനന്റെ വിഷാദം കണ്ടു. 2-ല് ഞാൻ ആരാണ്, ഞാൻ ആത്മാവാണ് എന്നുള്ളത് പഠിച്ചു. അങ്ങനെ നല്ല നല്ല അത്യുജ്വലങ്ങളായിട്ടുള്ള ആ ശ്ലോകങ്ങള്, ദേഹിനോസ്മിൻ യഥാദേഹേ, പിന്നെ ആത്മാവിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, നൈനം ചിന്തന്തി ശസ്ത്രാണി, ആ ശ്ലോകങ്ങളൊക്കെ എല്ലാവർക്കും പഠിക്കാൻ നല്ലതാണ്. പിന്നെ 3-ാമത്തേല് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാനുമായിട്ട് കർമ്മയോഗത്തിലൂടെ ചര്യയിലൂടെ ബന്ധപ്പെടാം എന്നുള്ളത് പഠിച്ചു. പിന്നെ അതില് കാമയേഷ ക്രോധയേഷ എന്നുള്ള ശ്ലോകമുണ്ട്. കാമം, ക്രോധം, ലോഭം ഇവയുടെയൊക്കെ എന്താ മനസ്സില് ജ്ഞാനം കൊണ്ട് അവയൊക്കെ മാറ്റണം എന്നൊക്കെ പഠിച്ചു. ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് 4-ാം അധ്യായത്തില് ആ പരമദിവ്യോത്തമ പുരുഷനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണു എന്നൊക്കെ 4-ാം അധ്യായത്തിൽ കണ്ടു. പിന്നെ 5-ാം അധ്യായത്തില് ജ്ഞാനം നേടിയിട്ട് പരിശുദ്ധനായിട്ട് ശാന്തിയും പരമാനന്ദവും ഒക്കെ നേടാം എന്ന് കണ്ടു. ഭോക്താരം യജ്ഞതപസാം, അങ്ങനെയുള്ള ഉജ്ജ്വല ശ്ലോകങ്ങൾ അതിലുണ്ട്. ഭഗവാനാണ് എല്ലാവർക്കും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും സർവഭൂത മഹേശ്വരനും എല്ലാം. 6-ാമത്തേല് നമ്മള് പലതരം യോഗങ്ങളാണ്, ജ്ഞാനയോഗം, ഭക്തിയോഗം, ധ്യാനയോഗം, കർമ്മയോഗം. ഇതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയോഗം തന്നെ എന്ന് കണ്ടു. അതില് യോഗിനാം അഭിസർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മത എന്ന് കണ്ടു. അതില് എല്ലാം. അപ്പൊ 6 അധ്യായം അങ്ങനെ കർമ്മയോഗം കഴിയുമ്പോ 7-ാം അധ്യായം വിജ്ഞാന യോഗത്തിലേക്ക് വന്നു. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ പരമതത്വം ആണ്, എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്, പരിപാലകൻ അങ്ങാണ് എന്നൊക്കെ നമ്മൾ കണ്ടു. 8-ാമത്തെ പരമ പദപ്രാപ്തി എന്നുള്ള ആ അധ്യായത്തിലേക്ക് വന്നപ്പോ ഈ ജീവിതകാലം മുഴുവൻ, അതും പ്രത്യേകിച്ച് മരണവേളയില് കൃഷ്ണന്റെ സ്മരണ, ഭഗവാനെ സ്മരിക്കുക വഴി നമുക്ക് ഭഗവത് ധാമത്തിലെത്താം. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയ. അങ്ങനെ അന്ത്യകാലത്ത് എന്നെ സ്മരിച്ചോളൂ, നിങ്ങൾക്ക് എൻ്റെ അടുത്തെത്താം എന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 9-ാം അധ്യായം രാജ്യവിദ്യ. ഇപ്പോ ഭക്തിയുത സേവനം വഴി ഭഗവാനുമായിട്ട് ശാശ്വത ബന്ധം നേടാം. അങ്ങനെ പരിശുദ്ധ ഭക്തി വളർത്തിയിട്ട് ഭഗവത് പ്രാപ്തി നേടുന്നത് എങ്ങനെ? മന്മനാ ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവമാത്മാനം മത്പരായണ എന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകം ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. എന്നെ തന്നെ ഭജിച്ചോളൂ, എന്നെ പ്രാപിക്കാനുള്ള വഴിയാണ് എന്നൊക്കെ പറഞ്ഞു. 10-ാം അധ്യായത്തിലേക്ക് വന്നപ്പോ ശ്രീകൃഷ്ണന്റെ ദിവ്യ ശക്തി വിഭൂതി യോഗം, ദിവ്യശക്തികളുടെ വിഭൂതികളുടെ ഒക്കെ ആവിഷ്കാരങ്ങള് നമ്മൾ കണ്ടു. എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളും ഭഗവാന്റെ വിഭൂതിയാണ്. അതിൽ ചതുശ്ലോകി ഗീത ഉണ്ട് 10-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. പിന്നെ 11 വിശ്വരൂപ ദർശനം ഭഗവാൻ നൽകി അർജുനന്. അങ്ങനെ തന്റെ ഈശ്വരത്വം, ആ സർവേശ്വരത്വം വെളിവാക്കി കൊടുത്തു. പിന്നെ ശ്യാമസുന്ദര രൂപം തന്നെയാണ് മൂലരൂപം എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഭക്തിയോഗം നമ്മൾ പഠിച്ചു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്ത് ദൈവിക ഗുണങ്ങൾ ആർജിക്കാം. അങ്ങനെ ഭഗവാന്റെ പിന്നെ പറഞ്ഞത് പ്രിയ ഭക്തരുടെ സവിശേഷതകളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവര് ആരൊക്കെ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇന്നലെ പറഞ്ഞ അധ്യായം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിനെ ഉപാസിക്കുന്നവരാണ് വ്യക്തിശൂന്യവാദികളെക്കാട്ടിലും നല്ല ഉന്നതമായിട്ടുള്ള ഭക്തര് എന്ന് ഭഗവാൻ പറഞ്ഞു. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിട്ട് ശ്രേഷ്ഠമായിട്ട് ആ ഭക്തി യോഗം പ്രാക്ടീസ് ചെയ്യുക, അതായത് രാഗാനുഗ ഭക്തി, അതാണ് ഒരു വഴി എന്ന് പറഞ്ഞു. അങ്ങനെ പല വഴികൾ പറഞ്ഞതില് ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യകളെ അതുപോലെ ചിട്ടപ്പെടുത്തിയിട്ട് ജപം, പൂജ, ശാസ്ത്ര പഠനം അങ്ങനെയൊക്കെ ചെയ്ത് ഭക്തിയോഗത്തിലേക്ക് വരാം. പിന്നെ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിൽ വരാം. പിന്നെ എല്ലാ കർമ്മങ്ങളും കൃഷ്ണാർപ്പണമായിട്ട് കർമ്മഫലത്യാഗത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. ഇതൊന്നും സാധിക്കില്ലെങ്കിൽ ജ്ഞാനാർജനത്തിലൂടെയും
ഭക്തിയോഗത്തിൽ എത്താം എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഭക്തന്റെ സവിശേഷതകൾ, ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ശത്രുവിനോട് പോലും വൈരമുണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കൃപയാല് എനിക്കിത് വളരെ തുച്ഛമായിട്ടേ ഉള്ളൂ എന്ന് കരുതും. കടുത്ത ക്ലേശം വന്നാലും ശാന്തനായിരിക്കും. ശരീരമാണ് എന്ന് കരുതുന്നില്ല. അങ്ങനെ ഭഗവത് കാരുണ്യത്താല് എന്താണോ ലഭിച്ചത് അതിൽ തൃപ്തനായിരിക്കും. ഭക്തനെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മറ്റുള്ളവർ അയാളെ വിഷമിപ്പിച്ചാൽ പോലും ഒരു കുലുക്കവുമില്ല. ഭൗതിക ലാഭനഷ്ടങ്ങളില് സന്തോഷവും സന്താപവും ഉണ്ടായിരിക്കില്ല. ദുസ്സംഗത്തിൽ നിന്നൊക്കെ മാറി നിൽക്കും. കൃഷ്ണനെ കുറിച്ചല്ലാതെ ഒന്നും സംഭാഷണം ചെയ്യാറില്ല. നല്ല ഭക്ഷണമോ താമസമോ ഒന്നിനും ആഗ്രഹമില്ല. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ സദാ ഏർപ്പെടും ഭക്തൻ. അപ്പോ നമ്മള് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. ഭഗവാൻ നമ്മുടെ സംരക്ഷകനായിട്ട് കൂടെ നിൽക്കുന്നുണ്ടാവും. ഇന്നത്തെ അധ്യായം നമ്മൾ കാണാൻ പോകുന്നത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിങ്ങനെയുള്ള 6 വാക്കുകളുടെ നിർവചനം അർജുനൻ ചോദിക്കുന്നുണ്ട്. അതിന്റെ മറുപടി ഭഗവാൻ നൽകുന്നുണ്ട്. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നു. ജ്ഞാനം, ജ്ഞേയം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ വിശദമാക്കി തരുന്നുണ്ട്. പ്രകൃതി പുരുഷ സംയോഗ കാരണം പറയുന്നുണ്ട്. ജ്ഞാനത്തിലെ സ്ഥിതനായവന്റെ ലക്ഷണങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ നമ്മള് ഇപ്പൊ നമുക്ക് കഴിവുകളുള്ള ആൾക്കാർ എന്താ ചിന്തിക്കേണ്ടേ? ഏതൊക്കെയോ ജന്മങ്ങളില് ചെയ്ത പുണ്യങ്ങളുടെ അത് കണ്ടിട്ട് ആ കണക്കുകള് നോക്കിയിട്ട് അതിന്റെ സമ്മാനമായിട്ടാണ് ഭഗവാൻ നമുക്ക് ആ കഴിവുകളൊക്കെ ഇപ്പൊ ഈ ജന്മത്തിൽ തരുന്നത്. അപ്പൊ നമ്മൾ അതിൽ അഹങ്കരിക്കുകയല്ല വേണ്ടത്. ആ സമ്മാനം നൽകിയ ആളിനെ ആദരിക്കണം, സ്നേഹിക്കണം, ആരാധിക്കണം. അതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഈ വേദാർത്ഥ സാരസംഗ്രഹമായിട്ടുള്ള ഭഗവത്ഗീതയുടെ 12 അധ്യായങ്ങൾ കഴിഞ്ഞപ്പോ സാധകർക്കെല്ലാം ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പൊ വേദാന്തം ആയിട്ടുള്ളതാണ് ഉപനിഷത്ത്. വേദാന്തം എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത്. അത് തന്നെയാണ് ഭഗവത്ഗീതയിലെ ഉടനീളം നമ്മൾ കാണുന്നത്. എല്ലാ തത്വങ്ങളും ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ അധ്യായം നമ്മൾ കാണാൻ പോകുന്നതിൽ പ്രകൃതിയെയും പുരുഷനെയും വേർതിരിച്ചിട്ട് പറയുന്നുണ്ട്. ആത്യന്ത ദുഃഖ നിവൃത്തിയാണ് എല്ലാവർക്കും ആവശ്യം. അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലതരത്തിലാണ് ഭഗവാൻ ഇന്ന് വരെ 12 അധ്യായങ്ങളിലൂടെ പറഞ്ഞത് നമ്മൾ കണ്ടു. ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര, ആ ശ്ലോകം പറഞ്ഞു. പിന്നെ ജായതേ മ്രിയതേ, ആത്മാവിന് ജനിക്കാനോ മരിക്കാനോ സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനന് ജ്ഞാനം നൽകി. അപ്പോ ജിജ്ഞാസുവായിട്ടുള്ള ആ ശിഷ്യന് ജ്ഞാനിയായ ഭഗവാൻ സംശയനിവൃത്തി വരുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിസ്തരിച്ച് പഠിച്ചാൽ തന്നെ നമ്മുടെ ദുഃഖമൊക്കെ തീരും. അപ്പോ മനുഷ്യര് എല്ലാ ജീവികളും ജനിക്കുന്നു, നിലനിൽക്കുന്നു, വളരുന്നു, പ്രവർത്തിക്കുന്നു, ക്ഷയിക്കുന്നു, നശിക്കുന്നു. അങ്ങനെ നശിക്കുക എന്നുള്ളത് നമുക്ക് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മരണഭയം. അപ്പോ എല്ലാവർക്കും ഉണ്ട്. ജനിക്കുകയല്ല ചെയ്യണേ, ശരിക്ക് മരിക്കുക ചെയ്യണേ. ഒരു കുട്ടി ജനിച്ച നമ്മൾ പറയും അതിന് മരണമുണ്ട്, എന്തായാലും ഉണ്ട്, ഉറപ്പാണല്ലോ. അപ്പോ മരണഭയം എല്ലാ ജീവികൾക്കും ഉണ്ട്. നിത്യമായൊന്നു താൻ, സത്യമായൊന്നു താൻ, മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും എന്നാണ്. പിന്നെ പറയാ, വരും വിളിക്കും ഞാൻ പോകും, വാതിൽ പൂട്ടാതെയാക്ഷണം. ഒന്നിനും കാത്തു നിൽക്കാൻ നേരം ഉണ്ടാവില്ല. മരണം വരുമ്പോ ആ കണ്ണാടി ഒന്ന് എടുത്തു വെക്കട്ടെ, സാരി ഒന്ന് മാറി ഉടുക്കട്ടെ, ഇതൊന്നും പറയാൻ പറ്റില്ല മരണം വന്ന് വിളിക്കുമ്പോ. ആ മരണഭയത്തിനെ ഇല്ലാതാക്കാൻ ഈ ഭഗവത്ഗീതയുടെ പഠനത്തിലൂടെ നമുക്ക് സാധിക്കണം. അതായത് ഇത് ആർട്ട് ഓഫ് ലിവിങ് എന്ന് പറയും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആർട്ട് ഓഫ് ഡൈയിങ്ങും കൂടെയാണ് ഭഗവത്ഗീത. ഈ മരണം എന്നുള്ളതിനെ ഒരു ആഘോഷമാക്കിയിട്ട് മാറ്റാം. ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ് ആണ്, സംഘമാണ് നമുക്ക് നടക്കാൻ പോകുന്നത്. അങ്ങനെ നമുക്ക് ആ മരണം മഹോത്സവമാക്കിയിട്ട് മാറ്റാൻ സാധിക്കും ശരിയായ രീതിയിൽ ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രല്ല ജീവിതത്തിലെ പ്രായോഗികമാക്കിയാല്. അപ്പോ നത്വം ശോചിതും അർഹസി എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ?
ഭർതൃഹരി പറയുന്നുണ്ട്, ഭോഗേ രോഗഭയം കുലേ ച്യുതിഭയം വിത്തേ നൃപാലാത് ഭയം മാനേ ദൈന്യത ഭയം ബലേ രിപുഭയം രൂപേ ജരായാ ഭയം ശാസ്ത്രേ വാദിഭയം ഗുണേ ഖലഭയം കായേ കൃതാന്താ ഭയം സർവം വസ്തുഭയാത് വൈരാഗ്യമേവാഭയം. വൈരാഗ്യം മാത്രമാണ് ആ ഭയം എന്നാണ് പറയണേ. ഭോഗേ രോഗഭയം. ഭോഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പായസമൊക്കെ കുടിക്കുക, ഡയബറ്റിക് പേഷ്യന്റ് പായസം കുടിക്കാൻ പേടി, രോഗഭയം. കുലേ ച്യുതിഭയം. ഇപ്പൊ 10-18 വയസ്സായ മകളുണ്ട്, ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോവോ, ച്യുതിഭയം. കുലം വലിയ കുലമുള്ളവർക്ക് ച്യുതിഭയം. വിത്തേന്ദ്രപാലാത് ഭയം. വിത്തം ധനമുള്ളവർക്ക് കള്ളനെ പേടി, ഭയം. മാനേ ദൈന്യഭയം. വലിയ മാന്യങ്ങളായിട്ട് മാന്യന്മാരായവർക്ക് ആ മാനം നഷ്ടപ്പെടുവോ എന്നുള്ള ഭയം. ബലേരിഭുഭയം. ബലവാന് ശക്തിമാന് നീ ശത്രു എന്നെങ്ങാനും തോൽപ്പിക്കോ, ഭയം. രൂപേ ജരായ ഭയം. സുന്ദരികൾക്ക് ജര വന്നു കഴിഞ്ഞാല് എനിക്കിനി സൗന്ദര്യം കുറയോ, ഭയം. ശാസ്ത്രേ വാദിഭയം. ശാസ്ത്രം പഠിച്ചവർക്ക് ജ്ഞാനികൾക്ക് ഇനി എന്റെ അറിവ് എങ്ങാനും പരീക്ഷിക്കപ്പെടുവോ, ഞാൻ അതിൽ തോൽക്കുവോ, ഭയം. ഗുണേ ഖലഭയം. ഇപ്പൊ ദുർജനങ്ങള് ഇനി വന്നിട്ട് എന്റെ സത്സംഗത്തിന് വിഘാതം ഉണ്ടാവോ, ഭയം. കായേ കൃതാന്താ ഭയം. അന്ത്യത്തില് എന്താവും ഈ ശരീരത്തിന്റെ ഗതി, മരണഭയം. എങ്ങനെ എന്റെ മരണം ഉണ്ടാവുക, കുട്ടികൾ നോക്കാനുണ്ടാവുമോ വയ്യാണ്ട് കടന്നാല്, അങ്ങനെയൊക്കെ. കായേ കൃതാന്താ ഭയം. അങ്ങനെ സർവം വസ്തുഭയാ വൈരാഗ്യമേവാഭയം. ഒന്നേ അഭയമുള്ളൂ, വിരക്തി. ഇതിന്നൊക്കെ ഈ ഭൗതികതയിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊക്കെ അഭയായി, എല്ലാ ഭയങ്ങളിൽ നിന്നും നമ്മൾ അഭയരായി മാറും. അതെങ്ങനെ ഉണ്ടാവും? ഭയത്തിന് കാരണം ദുഃഖാണ്. അങ്ങനെ വരുമോ എന്നുള്ള ദുഃഖം വരുമോ എന്നൊക്കെയുള്ള പേടി ഭയത്തിന് കാരണം. ദുഃഖത്തിന് കാരണോ അജ്ഞതയാണ്. അപ്പോ ആ അജ്ഞത നീക്കാനാണ് നമുക്ക് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ തരുന്ന സന്ദേശങ്ങളൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. അപ്പോ മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ കംഫർട്ടബിളി മിസറബിൾ, അങ്ങനെയാണ് പറയുക ആചാര്യൻ ഒക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് അധ്യായം 13 കടക്കും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. 1-ാമത്തെ ശ്ലോകം. ശരീരം, ജീവൻ, ബ്രഹ്മം എന്നൊക്കെയാണ് ഇതുവരയ്ക്കും പറഞ്ഞത്. അതേ വസ്തുവിനെ മറ്റൊരു വാക്കുകൊണ്ട് പറയുകയാണ് ഈ അധ്യായത്തിൽ ചെയ്യുന്നത്. ക്ഷേത്രജ്ഞൻ, ക്ഷേത്രം എന്നൊക്കെയുള്ള വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാല് ജീവൻ എന്നാണ്. ആ ക്ഷേത്രജ്ഞൻ ഉള്ളത് കൊണ്ട് ഏതൊരു ശരീരമാണോ നിലനിൽക്കുന്നത് അതിനെ ക്ഷേത്രം എന്ന് പറയും. ഇത് രണ്ടിനെയും വ്യക്തമായിട്ട് അറിയുന്ന ആളിന് ഈശ്വരനെയും അറിയാൻ സാധിക്കും. അപ്പൊ ഈ ക്ഷേത്രത്തിനെ ശരിയായിട്ട് അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ ജീവൻ എന്ന്. അങ്ങനെ ആ കാര്യം അറിഞ്ഞാല് പിന്നെ നമുക്ക് ഈശ്വരനെ തേടി പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശരീരം തന്നെ ക്ഷേത്രാണെന്നുണ്ടെങ്കില്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. 6 ടെക്നിക്കൽ വേർഡ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ഓരോരോ ആത്മാവിനും ഒരു കർമ്മവേദി കൊടുക്കുന്നുണ്ട് ഭഗവാൻ. അതാണ് ഓരോരുത്തരുടെയും ശരീരം. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം.
രണ്ടാമത്തെ ശ്ലോകത്തിലാണ് മറുപടി. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവർ ക്ഷേത്രജ്ഞനാണ്. ഏത് പരിതസ്ഥിതിയിലും ഭഗവത് വിധേയരാണ് നമ്മള് പറഞ്ഞ ജീവസത്തകള്. അത് നമ്മൾ മറന്നു പോകരുത്. ആ മറന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മൾ എന്താ ഇതുവരെയും പഠിച്ച സത്കർമ്മങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ ബോധദീപ്തരാവുക, സാഹചര്യം അനുസരിച്ച് നമ്മുടെ ആ ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണതയിൽ എത്തുമ്പോൾ അത് ഭഗവാനിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അങ്ങനെ ദുഃഖമോ അങ്ങനെയുള്ള ധനേച്ഛയോ അറിവിന് ആഗ്രഹമോ ജിജ്ഞാസയോ അങ്ങനെ ഒന്നും നമ്മൾ വെച്ച് പുലർത്തണ്ട. ഭഗവത് സേവനം, ഭഗവാൻ തരും നമുക്കുള്ളതൊക്കെ. ഒന്നിനും ആഗ്രഹം ആസക്തി വേണ്ട. കർമ്മം നമ്മൾ സമർപ്പണ ബുദ്ധിയോടെ ചെയ്താൽ മാത്രം മതി. ഫലം എന്തോ ആയിക്കോട്ടെ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്താൽ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല. ഒരു രഘുനന്ദൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബാലൻ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ വലിയ വൈഷ്ണവനായിരുന്നു, ഭക്തനായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് പൂജാദികളൊന്നും നിർവഹിക്കാൻ സാധിച്ചില്ല വീട്ടില്. അദ്ദേഹത്തിന് പോകേണ്ടതായിട്ട് വന്നു പുറത്ത്. അപ്പൊ അമ്മ പറഞ്ഞു, രഘുനന്ദനോട് പറഞ്ഞു, മോനെ നീ നിവേദ്യം അർപ്പിക്കൂ ഭഗവാന്, അച്ഛനില്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടി അത് താലിയിൽ കൊടുത്തു. അമ്മ ലഡ്ഡു നിവേദ്യങ്ങളൊക്കെ കൊടുത്തു. കുട്ടി അതൊക്കെ കൊണ്ട് വെച്ചിട്ട് അച്ഛൻ ചെയ്യണ പോലെയൊക്കെ മണിയടിച്ചു, ജലമൊക്കെ തളിച്ച് ശുദ്ധാക്കി തുളസിയിലൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ ചെയ്ത് കുട്ടി കളിക്കാൻ പോയി. 15 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ അത് അതേപടി ഇരിക്കണു. അപ്പൊ കുട്ടി പറഞ്ഞു, എന്താ ഭഗവാനെ, ഠാക്കൂർജി എന്താ കഴിക്കാത്ത? ഞാൻ വെച്ചത് കൊണ്ട് ഇഷ്ടായില്ല, ഞാൻ ശരിക്കും ശുദ്ധായിട്ടാണ് വെച്ചത്, കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നെ അച്ഛൻ വന്നാ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ കുട്ടി കുറെ കരഞ്ഞ് അവിടുന്ന് പോയി. അപ്പോ സാക്ഷാത് ഭഗവാൻ വന്ന് അത് സ്വീകരിച്ചു. അങ്ങനെ പ്ലേറ്റ് കാലിയായിട്ട് ഇരിക്കുന്നു. അപ്പൊ കുട്ടിക്ക് സന്തോഷമായി. വന്ന് നോക്കിയപ്പോ അങ്ങനെ അമ്മയുടെ അടുത്ത് പ്ലേറ്റ് കൊണ്ടുകൊടുത്തു. അപ്പൊ അമ്മ പറഞ്ഞു, ഈയിടെ വെച്ചിട്ട് ഇവന് കുറെ വികൃതി കൂടുന്നുണ്ട്, എല്ലാം കൊണ്ട് എവിടെയോ കളഞ്ഞു, കഴിച്ചിട്ടുണ്ടാവില്ല എത്രയൊന്നും, എവിടെയോ കളഞ്ഞിട്ട് വന്നിരിക്കുക, അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ വന്നപ്പോ പറയാണ്, ഇന്ന് എന്തൊരു വികൃതിയാണ് ഇപ്പൊ തൊട്ട് ഈ ബാലൻ ഇങ്ങനെ ചെയ്തിരിക്കണോന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, എന്റെ മോൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞു. പിറ്റേന്ന് അച്ഛൻ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ ചെയ്യിച്ചപ്പോ ഭഗവാൻ ശരിക്കും ആൾട്ടറിൽ നിന്ന് വന്നിട്ട് കഴിക്കുകയായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് പോലും ഭഗവാന്റെ ദർശനം കിട്ടിയില്ല, എന്റെ മകന് സാധിച്ചു എന്ന് പറഞ്ഞ അച്ഛൻ ഇങ്ങനെ കർട്ടന്റെ വെളിയിൽ വരുമ്പോഴേക്കും പിന്നെ അവിടെ മറഞ്ഞുപോയി, ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ ഹാഫ് ലഡ്ഡു മാത്രം ബാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ ഭഗവാനെ നമ്മൾ എത്ര ഭാവത്തിൽ വിചാരിക്കണോ ഭഗവാൻ അവിടെ ദർശനം നമുക്ക് തരും. നമ്മൾ അത്രയും ഭാവത്തോടു കൂടി ഭഗവാൻ എൻ്റെ ആ നിവേദ്യം സ്വീകരിച്ചേ പറ്റുള്ളൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഭഗവാൻ അത് വന്ന് സ്വീകരിക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുക. ഇത് ആത്മാവിനെ പറയണു. പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഉള്ളില് ഭഗവാനുണ്ട്, ആത്മാവുണ്ട് എല്ലാവരുടെയും അകത്ത്. ഇത് കാണിച്ചിരിക്കുന്നത് 2 പക്ഷികളാണ് കാണിച്ചിരിക്കുന്നത്. ക്ഷേത്രജ്ഞൻ തന്നെ 2 ഉണ്ട് എന്നാണ്. അതായത് പരമാത്മാവിന്റെ അംശമായിട്ടുള്ള ജീവാത്മാവും പിന്നെ പരമാത്മാവും. ഇത് അതുപോലെയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ 2 പക്ഷികളുണ്ട്. അതിലൊരു പക്ഷി കണ്ടോ, ഫ്രൂട്ട്സ് ഒക്കെ നല്ലോണം ആസ്വദിച്ച് കൊത്തി തിന്നാണ്. മറ്റേ പക്ഷി വെറുതെ ഇരിക്കുകയാണ്. അപ്പോ ഇത് പരമാത്മാവാണ് ഈ വെറുതെ ഇരിക്കുന്ന പക്ഷി. ജീവാത്മാവാണ് ഇങ്ങനെ ആക്റ്റീവായിട്ട് എല്ലാത്തിലും ആസക്തരായിട്ട് ഫലകാംക്ഷയൊക്കെ ചെയ്ത് എല്ലാ പഴങ്ങളൊക്കെ കൊത്തി തിന്നൊക്കെ നിൽക്കുന്നത്. അപ്പോ ഈ ആത്മാവിന് ഇങ്ങോട്ടൊരു നോട്ടം കൊടുത്താൽ മതി പരമാത്മാവിന്. അപ്പോ പരമാത്മാവിന് എപ്പോഴും വിചാരം ഉണ്ടായാൽ മാത്രം മതി. അത് ചെയ്യണില്ല.
ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിലാണ് മുഴുകിയിരിക്കണേ. അതാണ് ഇന്ന് വരുന്ന ദുഃഖത്തിനൊക്കെ കാരണം. ഇത് നമ്മൾ മുമ്പ് കണ്ട തന്നെ ബ്രഹ്മം പരമാത്മാ ഭഗവാൻ, ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ. മൂന്നാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഏതൊക്കെ പറഞ്ഞു ഭഗവാൻ? ഉത്തരം ക്ഷേത്രജ്ഞനെയും ക്ഷേത്രവും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് പറയണേ? ഞാൻ സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. അതായത് ഒരാളുടെ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ആ ജീവാത്മാവിന് ആ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. എന്നാൽ എല്ലാ ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ആ പരമാത്മാവിനാണെങ്കിൽ, ഭഗവാനാണെങ്കിൽ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. ഇപ്പോ നമ്മുടെ കൈയുടെ വിരല് മുറിഞ്ഞാ നമുക്ക് വേദനിക്കും അല്ലെ? അത് ആത്മാവിന് അറിയാം വേദനയുണ്ട് എന്നുള്ളത്. പക്ഷെ മറ്റൊരാൾക്ക് വേദനിക്കുന്നില്ല നമ്മുടെ കൈ മുറിയുമ്പോ. അതുപോലെ എന്നാ ഭഗവാനാണെങ്കിൽ എല്ലാവരുടെയും എല്ലാ ശരീരത്തിന്റെയും കുറിച്ചിട്ട് സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാന് അറിയാൻ സാധിക്കും. അങ്ങനെ ഈ ശരീരമാണ് ക്ഷേത്രം എന്നുള്ളതും ആ ക്ഷേത്രജ്ഞനെയും കുറിച്ചിട്ടുള്ള അറിവാണ് ജ്ഞാനം എന്നാണ് എൻ്റെ മതം, എൻ്റെ അഭിപ്രായം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. 6 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഘടകങ്ങൾ അങ്ങനെ പറഞ്ഞേക്കാണ്. ഒന്നാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അത് നമ്മൾ അടുത്ത അധ്യായത്തിൽ നന്നായി വിശദമായി പഠിക്കും. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പഞ്ചേന്ദ്രിയങ്ങള് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. പിന്നെ ഒരു ഭഗവാനെ ലഭിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ഗുണങ്ങൾ നമ്മളിൽ വളർത്തിയെടുക്കണം, എന്തൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്ന് നമുക്ക് സ്വയം ചിന്തിച്ച് ചെയ്യാം. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ ഭഗവാനെ നേടാൻ നമ്മൾ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ചെങ്കിലും ഒക്കെ നമ്മൾ ആർജിച്ചെടുക്കണം.
അതില്ല നമ്മുടെ കയ്യിലെന്നുണ്ടെങ്കിൽ അതൊക്കെ പരിശീലനം കൊണ്ട് നേടാൻ ശ്രമിക്കണം. ഇതല്ലാതെ എന്തെങ്കിലും ദുർഗുണങ്ങൾ എന്തെങ്കിലും ഒക്കെ നമ്മുടെ സ്വഭാവത്തില് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ജനനം, മരണം, ജര, വ്യാധി കാണിച്ചിരിക്കുകയാണ് നാലും. നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത, നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും വന്നു ചേരുന്ന ക്ലേശങ്ങളാണ് ജന്മ, മൃത്യു, ജര, വ്യാധി. വലിയ ബോളിവുഡ് ആക്ട്രസ് ആയിരുന്നു. പ്രായമായപ്പോ കണ്ടോ ഇങ്ങനെയായി. ഇത്രയേ ഉള്ളൂ, സൗന്ദര്യത്തിലൊന്നും കാര്യമല്ല. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ശൗചം എന്ന് പറഞ്ഞാൽ കുളി മാത്രമല്ല, വാക്കുകളിൽ ശുദ്ധി ഉണ്ടാവുക, പ്രവൃത്തിയിൽ ശുദ്ധി ഉണ്ടാവുക, എല്ലാത്തിലും നമ്മള് ശൗചം ആവശ്യമാണ്. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ എല്ലാവരും നിരന്തരം മന്ത്രം ജപിക്കണം. മന്ത്രം നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മില് ഒരു വ്യത്യാസവും ഇല്ല. നമ്മള് എത്ര ജന്മങ്ങൾ ഇപ്പോ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് ഒന്നും അറിയില്ല. ഓരോ കർമ്മഫലങ്ങളും പക്വത എത്തിയിട്ട് വരുമ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ പാകമാവണത്. ഇപ്പൊ ധ്രുവന്റെ കഥ നമുക്കറിയാം. ആ കഥയിലേക്ക് പോണ്ട. നമ്മള് 5 മാസത്തെ തപസ് കൊണ്ട് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചു ധ്രുവന്. അങ്ങനെ വരങ്ങളൊക്കെ നേടി ധ്രുവ നക്ഷത്രം പോലും ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതില് കുറച്ചൊരു അഹങ്കാരം, ചെറിയൊരു അഹങ്കാരം ഉണ്ടായി ധ്രുവന്. അത് നാരദ മഹർഷിക്ക് മനസ്സിലായി. അദ്ദേഹം ഒരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ്. അവിടെ നിന്നിട്ട് ഒരു പർവ്വതത്തിന്റെ അത്രയ്ക്കും എല്ലുകൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോ എന്താ ഇവിടേക്ക് എന്നെ കൊണ്ടുവന്നേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇത് നീയെ കോടി ജന്മങ്ങളായിട്ട് നീയെ ജനിച്ചു മരിച്ചിട്ടുള്ള നിന്റെ ശരീരത്തിന്റെ അസ്ഥികൾ തന്നെയാണ് ഈ കാണുന്നത്. നീ എത്ര ജന്മം മുൻപ് ഉപാസിച്ചിരുന്നു, അതിന്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ നിനക്ക് 5 മാസം മാത്രമേ നിനക്ക് ഉപാസന തപസ്യ ചെയ്യേണ്ടി വന്നുള്ളൂ. പക്ഷെ ഇതിന്റെ മുമ്പത്തെ ജന്മങ്ങളിലൊക്കെ നീ പല ഉപാസനകളും സാധനകളും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അഹങ്കാരം ശമിച്ചത്. അതല്ലെന്നുണ്ടെങ്കിൽ ചിലവർക്ക് സത്യയുഗത്തിലൊക്കെ 10,000 വർഷമൊക്കെ തപസ്യ ചെയ്യണം അല്ലെ, ഒരു ദേവനെ പ്രത്യക്ഷമാക്കാൻ. അതുപോലെ ഈ ധ്രുവന് മാത്രം 5 മാസേ വേണ്ടി വന്നുള്ളൂ എന്നുള്ള അഹങ്കാരമായിരുന്നു. അപ്പൊ ഓരോരുത്തരും മുൻ ജന്മങ്ങളില് സത്കർമ്മങ്ങളാണോ ചെയ്തത്, സത്കർമ്മ ഫലമാണോ പുണ്യമാണോ ഉള്ളത്, അതോ ദുഷ്കർമ്മ ഫലങ്ങളാണോ അനുഭവിക്കാൻ കിടക്കുന്നത് ഒന്നും നമുക്ക് അറിയില്ല. അതിനൊക്കെ പരിപക്വത വരുമ്പോഴേ അത് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതുവരെ അതിങ്ങനെ വിത്ത് മണ്ണിലിട്ടാലേ മുളയ്ക്കാൻ, പലതരം വിത്തുകൾക്ക് പല കാല ദൈർഘ്യമാണ്. പച്ചമുളകിന്റെ ഒക്കെ വിത്ത് പെട്ടെന്ന് മുളയ്ക്കും. എന്നാൽ ആൽമരത്തിന്റെ ഒക്കെ വിത്തിട്ടാല് അത് വർഷങ്ങളൊക്കെ കിടന്നിട്ടേ മുളയ്ക്കുള്ളൂ. അതുപോലെയാണ് ഈ കർമ്മഫലങ്ങള്. പക്വത വരുമ്പോഴേ നമുക്കത് അനുഭവിക്കാനുള്ള സമയം ആവുക എന്നാണ്. 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ത്രിഗുണങ്ങളുടെ യജമാനനാണ്, ഇന്ദ്രിയങ്ങളുടെ യജമാനനാണ്. ഋഷികേശ എന്ന് ഭഗവാനെ വിളിക്കുന്നുണ്ട്. അപ്പോ ജീവസത്തകളുടെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. എന്നാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളോ അഭൗതികങ്ങളാണ്, സ്പിരിച്വൽ സെൻസസ് ആണ് ഭഗവാന്. മാലിന്യം തീണ്ടാത്തവയാണ്. ജീവികളുടെ ഒക്കെ ഭഗവാൻ ഉണ്ട് ഹൃദയത്തില്.
അതുകൊണ്ട് തന്നെ ഭഗവാൻ അറിയാം സംഭവിക്കാൻ പോകുന്നത് എന്താണ്. എല്ലാം പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം ഭഗവാൻ അറിയാം. അപ്പൊ ഇതിലെന്താ പറയണേ, സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. എന്നാലും ഭഗവാൻ അതിലൊന്നുമില്ല, അനാസക്തനാണ്. ത്രിഗുണങ്ങളുടെയൊക്കെയും യജമാനൻ ഭഗവാൻ തന്നെയാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ. എന്നാൽ ഭഗവാൻ ത്രിഗുണാതീതനാണ്, ഭഗവാനെ ബാധിക്കില്ല ഇതൊന്നും. അപ്പൊ ഭഗവാൻ അകലെയുമുണ്ട് അടുത്തുമുണ്ട് ഉപനിഷത്തുകളിൽ പറയും. ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭത്തില് കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഈ രൂപത്തില്, ചതുർഭുജ രൂപത്തില്, പരമാത്മാവിന്റെ രൂപത്തില് ഗർഭത്തിൽ കടന്ന് ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ആ കുഞ്ഞിനെ രക്ഷിച്ചു അല്ലെ. അപ്പൊ ഭഗവാൻ എവിടെയാണ്? എത്രയോ അകലെ കിടക്കുന്ന ഗോലോകത്തിലുള്ള ആ ഭഗവാൻ ഇവിടെ അടുത്തും ഉണ്ടായി നമ്മളെ അനുഗ്രഹിക്കാൻ, ഭക്തയെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമപി തജ്ജ്യോതി തമസ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യവിഷ്ടിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഇപ്പോ ഭഗവാന്റെ ലോകങ്ങളില്, ഗോലോകത്തിലൊന്നും സൂര്യനില്ല. അത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെ വരുന്ന ആ ജ്യോതിസ് കൊണ്ടാണ് അവിടെ പ്രകാശമാനമാവുന്നത്. ന ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക എന്നൊക്കെ ഒരു ശ്ലോകത്തിൽ ഇനി വരുന്നുണ്ട്. അപ്പോ പറയണേ അവിടെയൊന്നും ഒക്കെ ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്നുള്ള ആ ജ്യോതിസുകളുടെ പ്രകാശത്താലാണ് അവിടെ പ്രകാശമാനമാവുന്നത്. ആയിരം ഇന്നലെ നമ്മൾ കണ്ടു അല്ലെ, ഇന്നലെയല്ല അടുത്ത ദിവസം നമ്മൾ കണ്ടു വിശ്വരൂപ ദർശനത്തില് ആയിരം സൂര്യന്മാര് ഒന്നിച്ചു ഉദിച്ച പോലത്തെ അത്രയും പ്രകാശമാണ് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്നാണ്. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമ പുരുഷനാണ്. ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്. അത് കാരണം തന്നെ ആധ്യാത്മിക സാമ്രാജ്യത്തിലെ സൂര്യചന്ദ്രാദികളുടെ ഒന്നും പ്രസക്തിയില്ല. അവിടെ എത്താൻ ഉത്സുകരായവർക്ക് സർവഭൂതഹൃദസ്ഥനായിട്ടുള്ള ആ പരമാത്മാവ് തന്നെ ജ്ഞാനം കൊടുത്തോളും. സർവഭൂതങ്ങളുടെ യജമാനനും ആത്യന്തിക ആശ്രയവും ഭഗവാൻ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദ്യോ നിജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. കർമ്മഫലങ്ങള് നമ്മളെ ഓരോരോ ജന്മങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യണേ. അപ്പൊ ജീവാത്മാവ് ത്രിഗുണങ്ങളിൽ നമ്മൾ കണ്ടു അല്ലെ, 3 പപ്പറ്റ്സ് പോലെയാണ് നമ്മള്. ഈ ഗുണങ്ങളാണ് നമ്മളെ പിടിച്ചു വലിക്കണത്. രജോ ഗുണം കൂടുതലുള്ളവര് ആസക്തി കൂടുതലുള്ളവരായിരിക്കും. സത്വഗുണം ഉള്ളവര് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകരായിരിക്കും. തമോ ഗുണികള് അലസരായിരിക്കും. അപ്പോ നമ്മളെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള് നമ്മള് അധീനരാവുകയാണ്, അധീനതപ്പെട്ടു പോവുകയാണ്, നമ്മൾ അവരുടെ അടിമ ആയി പോവുകയാണ്. അങ്ങനെയാണ് ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കേണ്ടി വരുന്നു. ഇത് ആസുരീകമും ഉണ്ട്, ദൈവിക ഗുണം. ഒരു സൈഡ് നോക്കുമ്പോ നല്ല ആളാണ്, ഒരു സൈഡ് നോക്കുമ്പോ രാക്ഷസീയ മൃഗീയ രൂപാണ്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം.
ഇത് അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതത്രേ സത്യം. പ്രകൃതി ഗുണങ്ങൾക്ക് അധീനനായിട്ട് പ്രവർത്തിക്കാനേ ഈ ജീവാത്മാവിന് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോ ഒരു പരിതസ്ഥിതികളുടെ ആധിപത്യത്തിൽ നിന്നൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം, റെഗുലേറ്റ് ചെയ്യണം, ഭഗവാനിലേക്ക് ഫോക്കസ് ചെയ്യണം എന്നൊക്കെ നമ്മൾ മുൻ അധ്യായങ്ങളിൽ കണ്ടു കഴിഞ്ഞു. 24-ാമത്തെ ശ്ലോകം. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവദാ വർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ അധ്യായത്തിൽ പറഞ്ഞ പ്രകൃതി, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ജീവിക്കാം. ഭൗതിക പ്രകൃതി, ജീവസത്ത, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം, ഇതൊക്കെ വിശദമായിട്ട് അറിയണം. അങ്ങനെയുള്ളവർക്ക് മോക്ഷം ലഭിക്കും എന്നാണ്. ഇപ്പൊ അവര് ഏത് അവസ്ഥയിലായാലും കുഴപ്പമില്ല. ഇപ്പൊ അവര് ലോവർ ലെവലില് ഭക്തിയിലായാലും കുഴപ്പമില്ല. ജീവാത്മാവ് എങ്ങനെയാണ് ഒരു ഭൗതികതയിൽ വരുന്നത്? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിക്കുകയാണ് ഒരു ജീവാത്മാവ്. അങ്ങനെ ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ച് ജീവൻ നൽകിയിട്ട് ഭഗവാൻ ഭൗതിക ലോകത്തേക്ക് അയക്കുകയാണ് ആ ആത്മാവിനെ, ഒരു ശരീരം നൽകിയിട്ട്. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കണം. ഭഗവാന്റെ അടുത്ത് നിന്നപ്പോ തോന്നിയതാണ് ഇങ്ങനെ, ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛ വന്നു. അങ്ങനെ ആ ജീവാത്മാവിനെ, എന്നാ നീ പോയിട്ട് ആഗ്രഹങ്ങളൊക്കെ നേടിയിട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ശരീരം നൽകിയിട്ട് ഭഗവാൻ ഭൗതിക ലോകത്തേക്ക് അയക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ അയച്ച ഭഗവാനെ ആദരിക്കണം. നമ്മൾ ആ മഹാപുരുഷന്മാരെ, മഹാത്മാക്കളെ, അതുപോലെ ആചാര്യന്മാരുടെ ഒക്കെയും സഹവാസം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാല് പിന്നെ സ്വപ്രയത്നവും വേണം. അതുകൊണ്ട് നമ്മുടെ സ്ഥിതി മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉയർന്നു വരാൻ, ഭക്തിയിൽ ഉയർന്നു വരാൻ നമ്മൾ സ്വയം പ്രയത്നിക്കണം. 30-ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലേ, മനസ്സിനെ ബുദ്ധി കൺട്രോൾ ചെയ്യണമെന്ന്. മനസ്സ് എന്ന് പറയുന്നത് മങ്കിയുടെ പോലെയാണ് അല്ലെ, ഒന്നും പറഞ്ഞാൽ അനുസരിക്കില്ല. ആ മനസ്സിനെ ബുദ്ധി കൊണ്ട് റെഗുലേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ അധീനതയിൽ നിന്ന് മോചനം കിട്ടുള്ളൂ. ജീവാത്മാവിന്റെ ലക്ഷണമാണ് പ്രജ്ഞ. പ്രജ്ഞ, അവബോധം, കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയും. അത് ഇതിലുണ്ടാവില്ല. ശവമായി കഴിഞ്ഞാൽ ഈ പ്രജ്ഞ ഉണ്ടാവില്ല. ആ പ്രജ്ഞ പോയാല് ശവമായി. മുൻ ജന്മങ്ങളിലൊക്കെയുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ ഈ ശരീരം ലഭിച്ചിട്ടുള്ളത്. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു ശരീരം നൽകപ്പെട്ടു എന്നാണ്. ആ ശരീരം കൊണ്ട് നമ്മൾ അനുസരിച്ചിട്ട് തദനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പൊ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമ്മളിപ്പോ ഈ നമ്മുടെ ബോഡിക്ക് യോജിച്ച ആ ഫിറ്റ് ആയിട്ടുള്ള ആ വസ്ത്രങ്ങൾ സ്വീകരിക്കാറുണ്ട് അല്ലെ, നല്ല പാകത്തിനുള്ള വസ്ത്രം സ്വീകരിക്കണം. അതുപോലെ ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ശരീരം ആകുന്ന ഒരു വസ്ത്രം ലഭിക്കുകയാണ് ചെയ്യണത്. ഭഗവാനാൽ ആസൂത്രണം ചെയ്യപ്പെട്ട ഒരു യന്ത്രം തന്നെയാണ് നമ്മുടെ ശരീരമൊക്കെ. അതില് ആഗ്രഹങ്ങൾ വരുമ്പോഴാണ്, ആഗ്രഹങ്ങൾ കാരണത്താലാണ് സുഖദുഃഖങ്ങൾ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോ നമ്മളല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ഇങ്ങനെ നമ്മൾ വിചാരിക്കണം. ഭഗവാന് വേണ്ടി ചെയ്യാം, അങ്ങനെ വിചാരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യാം. അപ്പോ നമ്മൾ കർമ്മ ഫലങ്ങളാൽ ബന്ധനസ്ഥരാവില്ല. 34-ാമത്തെ ശ്ലോകം. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത.
ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമുക്കറിയാം, ആ ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അല്ലെ? ജീവാത്മാവ് ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ ജഡായി ശരീരം, പിന്നെ ജഡവസ്തുവാണ് അല്ലെങ്കിലും ശരീരം. ആ ജീവാത്മാവാണ് അതിന് ശാശ്വതനായിട്ടുള്ള നാശമില്ലാത്ത ജീവാത്മാവാണ് അതിന് ചേതന നൽകുന്നത്. സൂര്യപ്രകാശം കണ്ടു കഴിഞ്ഞാൽ നമുക്കും മനസ്സിലാവും സൂര്യന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് സൂര്യപ്രകാശം. അതുപോലെ പ്രജ്ഞ എന്ന് പറയുന്നത് ആത്മാവിന്റെ സാന്നിധ്യത്തിനും തെളിവ് തന്നെയാണ്. അപ്പൊ ശരീരം ജഡവസ്തുവായിട്ടുള്ള ശരീരത്തിനെ ആക്റ്റീവ് ആക്കുന്നത് ജീവാത്മാവാണ്. ശരീരത്തില് ആത്മാവ് ഉള്ളപ്പോഴാണ് പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവുള്ളൂ. അപ്പൊ ആത്മാവ് വിട്ടുപോയ ശരീരത്തില് പ്രജ്ഞ ഉണ്ടാവില്ല, അവബോധം ഉണ്ടാവില്ല, അത് പിന്നെ ജഡമായി മാറി. ഇവിടെ രണ്ടുപേര്, ഇതിപ്പോ ഒരു കള്ളന്റെ കയ്യില് കത്തി കിട്ടിക്കഴിഞ്ഞാൽ അത് ലോകരെ ഉപദ്രവിക്കാനാ ഉപയോഗിക്കണേ. നേരെ മറിച്ച് ഒരു സർജൻ, ഒരു ഡോക്ടറുടെ കയ്യില് ആണ് കത്തി കിട്ടിയെന്നുണ്ടെങ്കിൽ അത് ആ രോഗിയെ രക്ഷിക്കാനായിട്ടാണ്. അപ്പൊ ഒരെണ്ണം തന്നെ ഡിഫറെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. 35-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ശരീരത്തിനും, അതായത് ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. നമ്മൾ പറഞ്ഞു, കർമ്മങ്ങളൊക്കെ കർമ്മയോഗമാക്കി ചെയ്യണം, കർമ്മഫലത്തിൽ ബന്ധിക്കപ്പെടരുത് എന്നൊക്കെ മുമ്പ് അധ്യായങ്ങളിൽ പഠിച്ചു കഴിഞ്ഞതാണ്. ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പിന്നെ പരമാത്മാവും തമ്മിലുള്ള ആ വ്യത്യാസം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. ഈശ്വരനെ പറ്റിയിട്ട് കേൾക്കുക, അങ്ങനെ നമ്മൾ ക്രമേണ ജ്ഞാനം നേടണം. അങ്ങനെ നമുക്ക് അവസരം വേണം അതിന്, സത്സംഗത്തിലൂടെയാണ് അത് സാധിക്കുക. അങ്ങനെ ആ സത്സംഗമാണ് ശരിക്കും വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം. പിന്നെ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക. അങ്ങനെ എന്നിട്ട് നമ്മൾ ഇതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കുക. ഇപ്പൊ ഭഗവത്ഗീതയിൽ പറഞ്ഞ ഈ തത്വങ്ങൾ തന്നെ നമ്മൾ നന്നായി മനസ്സിലാക്കിയാൽ മതി. ജഡപദാർത്ഥാണ് ശരീരം, അതും ആത്മാവും തമ്മിലുള്ള ആ വ്യത്യാസം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഭഗവാനെയും, അതായത് അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനെയും പിന്നെ പരമാത്മാവിനെയും കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അർജുനന് കൃഷ്ണൻ ഗുരു ആയിട്ട് വന്നു. അർജുനൻ ശിഷ്യത്വം സ്വീകരിച്ചു. അപ്പൊ ആധ്യാത്മിക ആചാര്യന്റെ വിവിധമായിട്ടുള്ള ഉപദേശങ്ങളാല് ആ ശിഷ്യന്റെ ജീവിതം ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. അപ്പൊ ഇവിടെ തന്നെ അർജുനൻ ഭൗതിക ബോഡിലി റിലേഷൻസിൽ പെട്ടിട്ടാണ് വിഷാദമഗ്നനായത്, വിഷാദഗ്രസ്തനായത്. എനിക്ക് ഗുരുജനങ്ങളെ, പൂജനീയരായവരെ കൊല്ലണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധ്യമല്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോ, അപ്പോ ഈ ശരീരം ജഡമാണ്, അതിനെ മാത്രമേ നശിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ യുദ്ധോത്സുകനാവാൻ തുടങ്ങുന്നത്. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ജഡാണ്. അതിനെ 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥൂലമായിട്ടുള്ള ആവിഷ്കാരമാണ് ശരീരം. മനസ്സും പിന്നെ വൈകാരിക വൃത്തികള് അതൊക്കെയും സൂക്ഷ്മ ആവിഷ്കാരാണ്, സൂക്ഷ്മ ശരീരം എന്നൊക്കെ പറയുമല്ലോ. ഈ 2 വിഭാഗങ്ങളുടെയും സങ്കലനം ഉണ്ടെങ്കിലാണ് ജീവലക്ഷണങ്ങൾ ഉണ്ടാവുക. ഒരാൾക്ക് ജീവൻ ഉണ്ട് എന്ന് പറയാം. ഇവയ്ക്ക് എല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പിന്നെ പരമാത്മാവുമുണ്ട്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ തന്നെ നിലനിർത്തി പോരുന്നത്. അങ്ങനെ പരമാത്മാവിന്റെ എന്താണ് സ്ഥിതി, നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞ ഒരാൾക്ക് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹത കിട്ടും. വ്യക്തമുണ്ടോ എന്നൊന്നും അറിയില്ല, കുറച്ച് ടഫായിട്ട് വരുന്നുണ്ടാവും ലെസൺ.
അപ്പൊ നമുക്കൊരു കഥ പറയാം. അപ്പോ രാധാറാണിക്ക് 8 സഖികളാണ് പ്രധാനമായിട്ട്. വിശാഖ, ലളിത, തുംഗഭദ്ര, അങ്ങനെ പേര് വരും. അപ്പൊ ഈ 8 സഖികളില് ലളിതാ സഖിയുടെ അവതാരാണ് ആയിട്ട് സ്വാമി ഹരിദാസ് ജി ജനിച്ചു. അദ്ദേഹം ചെറുപ്പത്തിലെ ഭക്തനായിരുന്നു. 25 വയസ്സായപ്പോ വൃന്ദാവനത്തിൽ വന്നു. അപ്പൊ വൃന്ദാവനത്തിൽ കൃഷ്ണനും രാധയും ഉണ്ട്. അപ്പോ ഘോര വനായിരുന്നു അന്ന് കാലത്തൊക്കെ വൃന്ദാവനം. അങ്ങനെ ഇദ്ദേഹം വീണ വായിക്കും, മധുരമായിട്ട് പാടും. അങ്ങനെ ഇദ്ദേഹം ടാൻസന്റെ ഗുരുവായിരുന്നു. പിന്നെ അക്ബർ ഇദ്ദേഹത്തിന്റെ ഫെയിം കേട്ടിട്ട്, പ്രശസ്തി കണ്ടിട്ട് അക്ബർ കൃഷ്ണഭജൻ ഇദ്ദേഹത്തിനെ കൊണ്ട് പാടിപ്പിച്ചു, കേട്ടു. അങ്ങനെ കൊട്ടാരത്തിലേക്കൊക്കെ വരാൻ പറഞ്ഞു. ഇദ്ദേഹം കൂട്ടാക്കിയില്ല. ഇദ്ദേഹം ഈ വൃന്ദാവനിൽ തന്നെ കഴിച്ചു കൂട്ടി. അങ്ങനെ ശിഷ്യനുണ്ട്, ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ. ശിഷ്യന്റെ ജന്മദിനം ആയിരുന്നു. അപ്പൊ ശിഷ്യനോട് ചോദിച്ചു, നിനക്ക് ഇന്ന് ജന്മദിനത്തില് ഞാൻ എന്താ തരേണ്ടത്, നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, എനിക്ക് നികുഞ്ചം കാണിച്ചു തരൂ, രാധാകൃഷ്ണന്റെ ദർശനവും തരൂ എനിക്ക്. അങ്ങ് ഇടയ്ക്കിടയ്ക്ക് അങ്ങേക്ക് ദർശനം കിട്ടണതല്ലേ രാധാകൃഷ്ണന്റെ, എനിക്ക് എന്റെ ബർത്ത്ഡേ ആയിട്ട് അത് തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഗാനം ആലപിക്കുകയാണ്. കുറെ നേരം ഇങ്ങനെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിയപ്പോ ഒരു വലിയ പ്രകാശം, അവിടെ പ്രകാശത്തിൽ കൂടെ ഇദ്ദേഹം കാണുകയാണ്. രാധയും കൃഷ്ണനെ അവിടെ പ്രകടമായിട്ട് ഇദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. ഈ സ്വാമി ഹരിദാസ് ജിക്ക് കാണാൻ സാധിച്ചു. വേറെ ആർക്കും കാണാൻ സാധിക്കണില്ല. അങ്ങനെ എന്നിട്ട് ഇദ്ദേഹം ഇഷ്ടത്തോടെ സേവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കാൽക്കൽ വീണു. എന്നിട്ട് ചോദിച്ചു, എന്റെ ശിഷ്യന് ഒരു ആഗ്രഹമുണ്ട്, അങ്ങയെ കാണണം എന്ന്, അങ്ങയുടെ ദർശനം വേണം എന്ന് ശിഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രഭു രൂപത്തില് വരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും രാധയും കൃഷ്ണനും ചേർന്ന് ഭാഗ്യബിഹാരി ആയി. ഭാഗ്യബിഹാരിയുടെ ഒരു മൂർത്തിയായിട്ട് മാറി. അങ്ങനെ ആ മൂർത്തി എടുത്തിട്ട് നിധിവനത്തില് ആദ്യം കൊണ്ടുവച്ച് പൂജിച്ചു. പിന്നെ ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് പൂജിച്ചു. ഇപ്പോഴും ഭാഗ്യബിഹാരി ടെമ്പിള് വൃന്ദാവനിലെ ഫേമസ് ടെമ്പിൾ ആണ്, എല്ലാവർക്കും അറിയാവുന്നത്. അപ്പൊ അവിടെ വാത്സല്യം, സ്നേഹഭാവം, വാത്സല്യ ഭാവത്തിലുള്ള ഭഗവാനാണ് അവിടെ. ഇപ്പൊ കുഞ്ഞു രൂപാണ്. അവിടെ മണിയടി ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് റൂളുണ്ട്. പിന്നെ മംഗളാരതി ഇല്ല. കാരണം മംഗളാരതി വെളുപ്പിനല്ലേ, ബ്രാഹ്മ മുഹൂർത്തത്തിലല്ലേ വേണ്ടത്. ആ സമയത്ത് ഭഗവാൻ ഉണരില്ല. കാരണം രാത്രി ഭഗവാൻ നിധിവനത്തില് വന്നിട്ട് രാസലീല നടത്തുന്നുണ്ടല്ലോ, എന്നും രാസലീല നടക്കുന്നുണ്ട് ഇപ്പോഴും വൃന്ദാവനത്തില് നിധിവനില്. അപ്പൊ അത് കാരണത്താല് രാത്രി അവിടെ എല്ലാതും ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഉപയോഗിച്ചതായിട്ട് കാണും ചെയ്യും. അങ്ങനെ രാസലീല റിയലായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെയുള്ള മംഗളാരതി ആ ടെമ്പിളിൽ ഉണ്ടാവില്ല. ഒരിക്കല് ഒരു ദമ്പതിമാര് വന്നു അവിടെ, ആ ടെമ്പിളിൽ വന്ന് അവര് ഒരാഴ്ച താമസിച്ച് പ്രാർത്ഥിച്ചു. ആ പതി എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ കൂടുതൽ ദിവസം നിൽക്കാൻ പറ്റില്ല, പോകണം എന്ന് പറഞ്ഞു. അപ്പൊ പത്നിക്ക് വിഷമായി. അങ്ങനെ ഭാഗ്യബിഹാരിയുടെ അടുത്ത് ഇങ്ങനെ പറയാണ്, ഈ ഒരാഴ്ചയല്ലേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ, അങ്ങയുടെ ദർശനം കിട്ടിയുള്ളൂ, ഇനി എനിക്ക് കാണാനാവില്ലല്ലോ, ഇനി എങ്ങനെ അങ്ങയെ ഞാൻ കാണുക എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ്. അപ്പോഴേക്കും അതിന്റെ പതി പറഞ്ഞു, പോവാ സമയമായി, ഇനി നിൽക്കാനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ ഈ ഭാഗ്യബിഹാരിയും ഇവരോടൊപ്പം പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പൂജാരിമാര് ചെന്ന് നോക്കുമ്പോ അവിടെ വിഗ്രഹം കാണുന്നില്ല, ഇവരുടെ കൂടെ പോയിരിക്കണു. അപ്പൊ പൂജാരിമാര് ചെന്ന് കാക്കൽ വീണ് അപേക്ഷിച്ച് തിരികെ കൊണ്ടുവന്നു എന്നാണ്. അതിനുശേഷം 12 സെക്കൻഡ് മാത്രമേ ദർശനം കൊടുക്കുള്ളൂ. അപ്പോഴേക്കും കർട്ടൻ ഇടും. അത് കഴിഞ്ഞാ വീണ്ടും 12 സെക്കൻഡ് ദർശനം കൊടുക്കും, പിന്നെയും കർട്ടൻ ഇടും. കാരണം 12 സെക്കൻഡിൽ കൂടുതൽ കണ്ണുകളിലേക്ക് നോക്കി ഒരു ഭക്തൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടാല് ഭഗവാൻ അപ്പൊ അവരുടെ കൂടെ ചെല്ലാൻ ആവശ്യപ്പെട്ട അവരുടെ കൂടെ ചെല്ലും. അങ്ങനെ ഭാഗ്യബിഹാരി ടെമ്പിളിന്റെ കഥ. ഇനിയിപ്പോ നേരത്തെ കഴിഞ്ഞോ നമ്മുടെ ക്ലാസ്? ഇപ്പൊ ഏത് കഥയാ പറയാ?
എല്ലാവരും നാമം ജപിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. നമുക്ക് നാളത്തെ ക്ലാസ് എങ്ങനെയാ മാതാജി? നാളെ ഇവരൊക്കെ വരുമെന്ന് ചോദിക്കൂ. നാളെ അവധി വേണമെങ്കിൽ ആവാം മാതാജി, അങ്ങനെ പറ്റുമല്ലേ? അത് കുഴപ്പമില്ല. അവരോട് പാർട്ടിസിപ്പൻസിനൊക്കെ നാളെ വേണമെന്നാണോ വേണ്ടെന്നാണോ ക്ലാസ്? വേണ്ട മാതാജി, നാളെ ക്ലാസ് വേണ്ട അല്ലേ? വേണ്ട മാതാജി. ഓക്കെ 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 മാതാജി, അങ്ങനെ ചെയ്യാല്ലേ ശ്രീജ മാതാജി? അങ്ങനെ മതി മാതാജി. ഇപ്പൊ നാളെ നമുക്ക് എല്ലാവർക്കും ഒരു ദിവസത്തേക്ക് അല്ലെ, വിഷു ഒക്കെ അല്ലേ, അപ്പൊ എല്ലാവർക്കും കുറച്ച് ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ. ഹരേ കൃഷ്ണ. മാതാജി ലൈവ് ഓഫ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളെ ക്ലാസ് ഇല്ല കേട്ടോ അല്ലേ? ഞാൻ ഗ്രൂപ്പിൽ ഇടാൻ കേട്ടോ.